നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസവശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് സ്ട്രെച്ച് മാർക്സ്. നമ്മുടെ സ്കിൻ ഇലാസ്റ്റിക് ആണ്, പക്ഷേ അത് വേഗത്തിൽ വലിച്ചു നീട്ടുകയോ ചുരുങ്ങുകയോ ചെയ്യുമ്പോൾ ഇത് ശരീരത്തിൻ്റെ രണ്ട് പ്രധാന പ്രോട്ടീനുകളായ കൊളാജൻ, എലാസ്റ്റിൻ എന്നിവയുടെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തും. ഈ തടസ്സം ചിലപ്പോൾ സ്ട്രെച്ച് മാർക്ക് എന്നറിയപ്പെടുന്ന പാടുകളിലേക്ക് നയിക്കുന്നു. സ്ട്രെച്ച് മാർക്കുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം അവ ഉടൻ തന്നെ ചികിത്സിക്കാൻ ആരംഭിക്കുക എന്നതാണ്. കൂടാതെ ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുന്നത് ഇത് കുറയ്ക്കുന്നതിനുള്ള ഒരു പ്രധാന ഘടകമാണ്. ആലോവേര ജെൽ, രക്തചന്ദനം, ഒലീവ് ഓയിൽ, ബദാം ഓയിൽ, വിറ്റാമിൻ ഇ ഓയിൽ എന്നിവ മസാജ് ചെയ്യുന്നത് അവ ഒരു പരിധിവരെ മങ്ങാൻ കാരണമാകും. സ്ട്രെച്ച് മാർക്ക് കുറയ്ക്കാൻ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാവുന്ന വഴികളാണ് ഇന്നിവിടെ പറയുന്നത്. ഒരു ചെറുനാരങ്ങ രണ്ടായി മുറിച്ച് അത് പഞ്ചസാരയിൽ മുക്കി മാർക്സ് ഉള്ള ഭാഗത്ത് സ്ക്രബ് ചെയ്യുക. ആഴ്ചയിൽ 3 തവണ ചെയ്യുക. മാർക്സ് കുറയുന്നതായി കാണാം. മറ്റൊന്ന്, ഉരുളക്കിഴങ്ങെടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കി മാർക്കിൽ പുരട്ടി 30 മിനിറ്റ് പിടിപ്പിക്കുക. അടുപ്പിച്ച് കുറച്ച് ദിവസം ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇനി ഫ്രഷ് ആലോവേര ജെൽ കഷ്ണങ്ങളാക്കി അല്പം വെളിച്ചെണ്ണയിൽ ചൂടാക്കി എടുക്കുക. ഇത് തണുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുക. ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ കുളിക്കുന്നതിന് മുൻപ് മുട്ടയുടെ വെള്ള സ്ട്രെച്ച് മാർക്കിൽ പുരട്ടി 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. പിന്നെ 1 സ്പൂൺ പഞ്ചസാരയിൽ അല്പം വെളിച്ചെണ്ണ ചേർത്ത് ദിവസത്തിൽ 1 തവണ മാർക്കിൽ മസാജ് ചെയ്യുക. അതുപോലെ 2-3 സ്പൂൺ മുലപ്പാൽ ദിവസത്തിൽ 1-2 തവണ സ്ട്രെച്ച് മാർക്കിൽ പുരട്ടാവുന്നതാണ്. സ്ട്രെച്ച് മാർക്കുകളും മറ്റ് സ്കിൻ പ്രോബ്ലംസും തടയാൻ ചർമ്മം നന്നായി ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. ഇതിനായി ദിവസവും കുറഞ്ഞത് 10 മുതൽ 12 ഗ്ലാസ് വരെ വെള്ളം കുടിക്കുക. കൂടാതെ ജലാംശം ധാരാളം അടങ്ങിയ തണ്ണിമത്തൻ, കുക്കുംബർ എന്നിവയും കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ചർമ്മത്തിൻ്റെ എലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താൻ കഴിയുന്ന ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വിറ്റാമിൻ എ, വിറ്റാമിൻ ഇ എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.